വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, നീലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരു ത്രാടരാവ് വിസ്മയമോടെ ഞാൻ നിന്നു. പ്രകൃതി മനോഹരി നീ, രാവിൽ നിറപറയൊരുക്കുന്നുവോ. പ്രണവമന്ത്രാക്ഷരത്താൽ നിന്റെ ദിക്കുകൾ വാഴ്ത്തുന്നുവോ. ശ്രാവണകുന്നിൻ വാസന്തവും നിന്നുടെ ചേലുന്നല്ലേ. പുഴയുടെ തീരത്തൊരു ത്രാടരാവ് വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. വെളുപ്പാങ്കാലത്ത് കണ്ണരിരുന്ന് ഞാൻ പുറത്താട്ട് വരുമ്പോ അവണിന്നണ്ട് ചോദിക്കാണ്, എന്നിട്ടല്ലേ നിങ്ങ വന്നെന്താന്ന്. അവക്കട ഈ തള്ളേ എന്നുള്ള വിളി കേട്ടപ്പ എനിക്കങ്ങാട്ട് വിറഞ്ഞു. ഞാൻ അവക്കടൊക്കെ ചോദിച്ചു, ഈ വെളുപ്പാങ്കാലത്ത് നിന്റെ അപ്പന്റെ 2ാം കെട്ടിന് പോണാണ്. അപ്പ അവ എന്നാട് പറയുകയാണ്, എന്നിവല്ലേ നിങ്ങ കണിക്കാലങ്ങര അമ്പലത്തിൽ ഉണ്ട വീങ്ങാൻ വന്നെന്താന്ന്. അല്ലേ ഈ വകണ്ട ചെന്ന് അതെന്നാട് നേരത്തെ വായിക്കാമല്ല. ഞാൻ തലകുലുക്കി അങ്ങാട്ട് ചെന്ന് ഒരു കുടം വെള്ളം കോരി തലയിലാട്ട് വഹിച്ച് മുണ്ടും കളച്ചൊക്കെ മാറി നോക്കിയിട്ട് വാലയിട ഒന്നും കിട്ടിയില്ല. അപ്പ അയ്യെ കിടന്ന ഒരു തുണിയെടുത്ത് വാലയിട്ടണ്ട് ഞാനങ്ങാട്ട് പോയി കേട്ട. വാർഡിലേക്ക് ഇറങ്ങിയപ്പോ നമ്മുടെ നാരായണന്റെ മകനുണ്ടല്ല, എന്നാണ് അവന്റെ വ്യാധി? സുനിച്ച വാട്ട്വായിട്ട് വന്ന്. നല്ല ചെറുക്കനാണ് കേട്ട, കാശ് കൂടുതൽ മേടിച്ചെങ്കിലോ നല്ല ചെറുക്കനാണ് അവൻ. ഞാന് കണിക്കാലങ്ങര അമ്പലത്തിൽ കൊണ്ട് ചെന്ന് ഞങ്ങളങ്ങോട്ട് ഇറക്കി. തമ്പുരാന് അവിടെ ചെന്നപ്പോഴാണ് തിരുതിക്ക് പോയത് കാരണം കൊതുമ്പെടുക്കാൻ മറന്നുപോയി. അവ കണ്ട എന്നെ നേരെ നോക്കിക്കൊണ്ട് പല്ല് കടിച്ച് കാണിക്കണി. ഇതൊക്കെ കഴിഞ്ഞ് കല്ലും മറ്റൊക്കെ പെറുക്കി കൂട്ടി ഞാൻ നോക്കുമ്പോ ആൾക്കാരെല്ലാരും കൂടെ എന്നെ നോക്കി ചിരിക്കണം. അല്ലേ എനിക്കറിയായ എന്താണ് കാര്യമെന്ന്.
ആ ഞാൻ നോക്കിയപ്പാ എന്റെ ദ്വാരത്ത് രണ്ടു വശത്തും കൂടി ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. എന്നതാണ് തിരുതിക്ക് എടുത്തിട്ടുണ്ട് പോന്നത് അതിയാന്റെ അണ്ടർവയറാണ്. അതിന്റെ വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ആടുകയാണ്. അല്ലേ ആൾക്കാര് വിടുക. ചക്കര തീരാൻ കൊണ്ട് ചെന്ന ആ പിച്ചാത്തി കൊണ്ട് വള്ളി കണ്ടിച്ച് അടുപ്പിലാട്ടിട്ടു. തമ്പുരാനെ ആൾക്കാരെല്ലാരും കൂടെ അടുപ്പ് കൂട്ടി തീ കത്തിച്ചിട്ടും ഞങ്ങക്ക് രക്ഷയില്ല കേട്ടാ തീ കത്തിക്കാൻ. അപ്പൊ എന്റെ നിപ്പും പരുവൊക്കെ കണ്ടപ്പ ആ സുനിച്ചം പറഞ്ഞ് പൂത്തമ്മ വിഷമിക്കണ്ട കേട്ടാ, ഞാൻ പോയി കൊടുമ്പെടുത്തോണ്ട് വരാൻ. ആ ചെറുക്കനിങ്ങാട്ട് പോവാന്ന് കേട്ടാ. എല്ലാരിക്കത് അടുപ്പി തീ കത്തണ കണ്ടപ്പ എനിക്കങ്ങാട്ട് ഇറങ്ങി കയറി. ആ കല്ലങ്ങാട്ട് കൂട്ടി അവിടെ കിടന്ന ചവറൊക്കെ വാരി വെച്ച് ഞാനും അങ്ങാട്ട് തീ കത്തിച്ചു. വെള്ളം തിളച്ചില്ലെന്നുള്ള പരുവത്തി പഠോ എന്നൊരു ശബ്ദം കേട്ട്. എന്റെ പൊന്നു കുഞ്ഞ് ഞാൻ നോക്കിയപ്പ ഉരുളിയും വെള്ളവും കൂടെ മേലാട്ട് പോയി. നേരെ വന്നെന്റെ തല. എന്റെ മകൾക്ക് എന്നോട് സ്നേഹം കൊണ്ട് കേട്ടാ ഈ ഒച്ചയമ്പുകളൊക്കെ കേട്ട് അവയെടുത്ത് പോവാത്. ആ അല്ലേ ഈ ചപ്പും ചവറും മാറിക്കൂട്ടിയ അതിൻ്റെ അകത്ത് ഗുണ്ടുണ്ടായിരുന്ന കാര്യം എനിക്കറിയായ. എന്റെ വെള്ളവും അടുക്കയിരുന്നവരെ ഉണ്ട് എല്ലാം തിരക്കി ദൂരെ പോയി. ആ ദേ ഇപ്പൊ അമ്മമ്മ മുഖത്ത് പാടും കടപ്പാടും. അങ്ങനെ 2 ദിവസം ആശുപത്രി കന്നിട്ട് വന്ന വരവാണ് മക്കളെ. എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എന്റെ തോളിച്ചു കടന്നില്ലേ, പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടെ കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എന്റെ തൂവൽ ചേലൂലച്ചു കടന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എന്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. മിഴിനയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ, മിഴിനയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട് കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എന്റെ തോവൽ ചേലൂലച്ചു കടന്നില്ലേ. ദിനമോർത്തിടവേ പണ്ടു പണ്ട് പുത്ത മലരുകൾ മിന്നും മിന്നുകൾ ഒരു കുറിനി വരുമോ, നറുചിരിയുടെ ഇതളുകൾ പുലരുടി ദിനമുകൾ ഇരുടിതിലായി വരുമോ. പണ്ടു പണ്ട് പുത്ത മലരുകൾ മിന്നുകൾ ഒരു കുറിനി വരുമോ, നറുചിരിയുടെ ഇതളുകൾ പുലരുളി നിനമുകൾ ഇരുടിതിലായി വരുമോ. ഞങ്ങള് ചെറിയൊരു ഷോർട്ട് ഫിലിം ഗ്രൂപ്പുണ്ട്, ആമ്പൽ ഫിലിംസ് എന്നാണ് എൻ്റെ പേര്. കുറച്ച് സമയങ്ങളായി, കുറച്ച് കാലങ്ങളായി ഞങ്ങൾ എൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമായിട്ട് ഞങ്ങളുടെ മുന്നിൽ എത്തുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് നൽകിയ സ്വീകരണങ്ങളും പ്രോത്സാഹനവും ഇനിയും പ്രതീക്ഷിക്കുന്നു. ഞങ്ങളാരും വലിയ കലാകാരന്മാരും വലിയ കലാകാരികളൊന്നുമില്ല. ഞങ്ങളിലുള്ള തെറ്റുകുറ്റങ്ങളും എല്ലാം പുറത്ത് ഞങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ തിരുത്തി തന്ന് ഞങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.